Assalamu alaikum, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബ്രെഡ് ഗുലാബ് ജാമുനാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 7 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡിന്റെ സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് മാറ്റണം. അപ്പോൾ സൈഡ് കട്ട് ചെയ്തില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നല്ലൊരു വൈറ്റ് കളർ ഉള്ളിൽ നല്ലൊരു വൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബ്രെഡെല്ലാം നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ബ്രെഡെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ച് പാലൊഴിച്ചിട്ട് കുഴച്ചെടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുക്കണ്ടു, ഒരു 3-4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പാൽ ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഓവറായിട്ട് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നല്ല ബോൾസ് ആക്കിയിട്ട് എടുക്കാൻ പറ്റില്ല. ഇത് നമ്മൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണം. നന്നായിട്ട് കൈ വെച്ചിട്ട് പ്രസ് ചെയ്യുക. എന്നിട്ട് 2 കൈ വെച്ചിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ തന്നെ ചെയ്യുക. അപ്പം ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രൈ ചെയ്യണം. അപ്പോൾ ഒരു പാൻ വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് നമ്മളിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ബ്രെഡിനായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കരിയാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെറുതായിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒരു ഗുലാബ് ജാമിൻ്റെ കളർ ഒരു ബ്രൗൺ കളറാണല്ലോ, ലൈറ്റ് ബ്രൗൺ കളർ, ആ എത്തുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ബോൾസ് എല്ലാം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കൊണ്ട് ഷുഗർ സിറപ്പാണ് ഉണ്ടാക്കേണ്ടത്. അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ആ മെഷർമെൻറ്റിൽ തന്നെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മെൽട്ടാക്കി എടുക്കണം. അപ്പോൾ പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 3 ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഷുഗർ സിറപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുറുകിയാൽ മതി, ഓവറായിട്ടൊന്നും കുറുകണ്ട, ചെറുതായിട്ട് വറ്റണം. അപ്പോൾ ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ബോൾസ് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബോൾസ് ഇട്ട് കഴിഞ്ഞ പാടെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് 1/2 മണിക്കൂർ ഇതിങ്ങനെ വെക്കുക. അപ്പോൾ ഷുഗർ സിറപ്പെല്ലാം ബോൾസിലേക്ക് കയറി നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും. അപ്പോൾ നമ്മുടെ ബ്രെഡ് ഗുലാബ് ജാമുൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നത് വരെ ബൈ.